സ്വർഗ സങ്കീർത്തനങ്ങൾ പാടി വചന സാക്ഷ്യമേകാൻ ഹൃദയമാം വീണയിൽ മധുര സംഗീതമായി സ്വർഗ സങ്കീർത്തനങ്ങൾ പാടി വചന സാക്ഷ്യമേകാൻ ഹാർട്ട് ഓഫ് ഹെവൻ പ്രിയപ്പെട്ട ജിനോയുമായി നമ്മൾ കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവയ്ക്കുകയായിരുന്നു. ഇതാ ഈ ആഴ്ചയിലും നമ്മൾ ഒന്നിച്ച് ജിനോയുമായി എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പ്രിയപ്പെട്ട ജിനോ, ഒത്തിരി സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക്, ഹാർട്ട് ഓഫ് ഹെവനിലേക്ക് സ്വാഗതം. ക്രിസ്തീയ ഭക്തഗീതങ്ങളുടെ സ്വർഗഭൂമികയിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളി നക്ഷത്രം ജിനോ കുന്നുംപുറത്ത്. ലോകമെമ്പാടുമുള്ള കോടാനുകൂടി മലയാളികളായ ക്രൈസ്തവ വിശ്വാസികളുടെയും ഭക്തിഗാനാസ്വാദകരുടെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രാർത്ഥനകളും എക്കാലത്തും ഒപ്പമുള്ള ഈ സംഗീത പ്രണയി എപ്പോഴും തേടുന്നത് ആത്മീയ സംഗീത അനുഭൂതിയുടെ പവിഴത്തിനും കൈപിടിച്ചു നടത്തുന്ന സ്നേഹം. നഗരവീഥികളെന്നോ നാട്ടിടവഴികളെന്നോ ഭേദമില്ലാതെ ക്രൈസ്തവ വിശ്വാസികളുടെ പാട്ടുശീലങ്ങളിലേക്ക് സിയോൺ ക്ലാസിക്സും ജിനോ കുന്നുംപുറത്തും കൂടുകൂട്ടിയിട്ട് ഇന്നേക്ക് 15 വർഷം പിന്നിടുമ്പോൾ ഈ സംഗീത ഭൂമികയ്ക്ക് ഇന്നും പത്തരമാറ്റിന്റെ സ്വർണത്തിളക്കം. ഓർമ്മകളുടെ ജാലകങ്ങൾ താനേ തുറന്നുപോകുന്നു. അവിടെ തെളിയുന്നത് തൊടുപുഴയ്ക്കടുത്തുള്ള അവികസിത ഗ്രാമമായ പുറപ്പുഴയിൽ ദരിദ്രമായൊരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പയ്യന്റെ അതിരുകളില്ലാത്ത സംഗീത പ്രണയത്തിൻ്റെയും തീക്ഷ്ണമായ ഇച്ഛാശക്തിയുടെയും കനൽ കാഴ്ചകൾ. അതെ, സാമ്പത്തിക ദാരിദ്ര്യത്തിനിടയിലും സ്വപ്നങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു കുടുംബത്തിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ കുന്നുംപുറത്ത് ജോസ് മാത്യുവിൻ്റെയും മേരിയുടെയും 4 മക്കളിൽ ഏക ആൺതരിയായി ജനിച്ച് വഴിത്തല തൃക്കൈക്കുന്ന് സ്കൂളിലും പുറപ്പുഴ സെൻറ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലുമായി പഠിച്ചു വളർന്ന ജിനോയ്ക്കൊപ്പം ഇടവക ദേവാലയത്തിൻ്റെ ഗായക സംഘത്തിന് നേതൃത്വം നൽകിയും നാട്ടിൽ സജീവ സാന്നിധ്യമായപ്പോഴും അതിനേക്കാൾ വലിയ സംഗീതത്തിൻ്റെയും അഭിനയത്തിൻ്റെയും ആകാശങ്ങളിൽ ഒരു കുഞ്ഞു താരമെങ്കിലും ആകാനായിരുന്നു ആ യുവാവിൻ്റെ മോഹം. ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ ചരിത്രം ഇനിയും അതിൻ്റെ വിസ്മയങ്ങളുടെ പുസ്തകം തുറന്നു വെച്ച് കാത്തിരിക്കുകയാണ്. ജീവിതം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്കായി സമർപ്പിച്ച, ഏകോപനം ഒരു കലയാണെന്ന് സ്വജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ഈ തൊടുപുഴക്കാരനെ ഈ ഒരു ഫീൽഡിൽ മുന്നോട്ട് പോകാനായിട്ട് ഇപ്പം പറഞ്ഞല്ലോ, ഒരുപാട് പള്ളികളിൽ കാസറ്റ് കൊണ്ട് നടന്നു അങ്ങനെ അതൊക്കെ, അപ്പോഴൊക്കെ അതിൽ ഉറച്ചു നിൽക്കാനായിട്ട് എനിക്ക് ഈ ഒരു ഫീൽഡിൽ വിജയിക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്ത, അതിന് പ്രചോദനം നൽകിയിട്ടുള്ള ആരെങ്കിലും ഉണ്ട് ശക്തമായിട്ട് കൂടെ നിന്നിട്ട്? എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അമ്മയാണ്. അമ്മ, എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് പിന്നെ എല്ലാ അമ്മയിലായി. അമ്മ തന്ന 50,000 രൂപയ്ക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇന്ന് ഈ ലോകം 180 രാജ്യങ്ങൾ നമ്മുടെ കണ്ടന്റ് വീതത്തിലുള്ള വസ്തു വിറ്റിട്ട് അതെ തുടങ്ങിയ പരിപാടിയാണ്. പക്ഷെ ഞാൻ ആദ്യത്തെ ആൽബം തന്നെ നമുക്കറിയില്ല, നമ്മളൊരു ഇല്ലായ്മയിൽ നിന്ന് സ്വരുക്കൂട്ടി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അത് പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം തളർന്നു പോകും. പക്ഷേ ആ തളർച്ച എന്ന് പറയുന്നത് ഞാനത് തളർന്നു പോയിരുന്നു. പക്ഷെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞത് ആകെ ഒരു സമ്പാദ്യം ഉള്ളതുകൊണ്ട് ഞാൻ തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാനത് പെട്ടിയിൽ കാസറ്റാക്കി വീടുകൾ, പിന്നെ ബസ് സ്റ്റാൻഡുകൾ, ഞാൻ പിന്നെ വേള, അങ്ങനെ പലരുടെ ഫ്രണ്ടിൽ പേപ്പർ വിരിച്ചിട്ട് അത് ഞാൻ കാസറ്റ് ഇട്ടിട്ടുള്ള ആളാണ്. എന്നെ പല ആൾക്കാരും തിരിച്ചറിഞ്ഞു, നാട്ടിലുള്ളവർ നീ എവിടെ വന്ന് കാസറ്റ് വയ്ക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് പോലും ഞാൻ ഓർത്തില്ല ഇങ്ങനെയൊക്കെ എത്തുമെന്ന് ഓർത്തില്ല. അത് തിരിച്ചു പിടിക്കണം, അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് അന്ന് അങ്ങനെ ചെയ്തത്. പക്ഷേ ദൈവം എന്നെ വേറെ വഴിയിലൂടെ നടത്തി. ഞാൻ ശരിക്കും പറഞ്ഞു ഞാൻ 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ ഇന്ന് പോകാത്ത രാജ്യങ്ങളില്ല. അതുകൂടാതെ മലയാളം മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ല എനിക്ക്. പക്ഷേ ദൈവം എന്നെ ചെയ്യിപ്പിച്ച് 8 ഭാഷകളിലാണ്. ഇംഗ്ലീഷിൽ പാട്ടിറക്കി, അറബിക്കിൽ സോങ് ഇറക്കി, ഞാൻ രാജസ്ഥാനിൽ ഷൂട്ട് ചെയ്തു. അതുപോലെ തന്നെ പിന്നെ കന്നഡ, തെലുങ്ക്, തമിഴ്, എല്ലാ 8 ഭാഷകളിൽ പാട്ടിറക്കി.
ഒന്നും അറിയത്തില്ല ദൈവം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ ബൈജി. ഇങ്ങനെയെല്ലാം വളരെ പ്രശസ്തിയിലൂടെ കടന്നു പോകുമ്പോഴും ഈ ലോകത്തിൻ്റെതായ കുത്തൊഴുക്കിൽ വേണമെങ്കിൽ ചെന്ന് വീഴാമായിരുന്നു. അതെ അതെ. പക്ഷേ അവിടെയൊന്നും ഒരു കറയോ കളങ്കമോ ഏൽക്കാതെ ഇന്നും ദൈവത്തോട് ചേർന്ന് ആശ്രയിച്ച് ജീവിക്കുന്നതാണ് ജിനയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം ഞാൻ ഫസ്റ്റ് ഈ 50,000 ഫസ്റ്റ് എൻ്റെ അമ്മ വന്നപ്പോൾ ഞാൻ കൊണ്ട ഒരു ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചെറിയ ദേവാലയം ഉണ്ടായിരുന്നു കപ്പേലപ്പള്ളി. അവിടെ കൊണ്ടുവച്ചിട്ട് തമ്പരാൻ്റെ മുമ്പ് അന്ന് മുട്ടയെന്ന് ഫസ്റ്റ് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏതാണ്, ദൈവമേ ഞാനൊരു പുതിയൊരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്, എനിക്ക് അറിയില്ലാത്തൊരു മേഖലയാണ്, ഞാൻ തകർന്നു പോകുമെങ്കിൽ എന്നെ മുമ്പോട്ട് നയിക്കരുത്, തടസ്സം വന്ന് മാറ്റണം, ഇല്ലെങ്കിൽ മാത്രമേ എന്നെ മുമ്പോട്ട് നയിക്കാവൂ എന്ന് പ്രാർത്ഥിച്ചാണ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അതൊരു പരാജയം ദൈവമാക്കി. ഈ 50,000 രൂപ ഇപ്പോൾ വേറെ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ഇതാക്കാതെ ഈ ഒരു സംഗീത രംഗത്ത് തന്നെ എനിക്ക് ചെയ്യണം എന്ന് തോന്നി. എനിക്ക് അത് പരിസ്ഥാമമായി തോന്നിച്ചാൽ ഞാനൊരു ധ്യാനം കൂടാൻ പോയിരുന്നു. ഞാൻ കുറച്ച് ഡിസോർഡർ 10 ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ സിനിമ അഭിനയിക്കാനും പല പല പാട്ടിൻ്റെ പരിപാടിക്ക് കേട്ട് ഒത്തിരി പൈസകളൊക്കെ കൊണ്ട് കളയുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് പറഞ്ഞു വന്നപ്പോളാ സിനിമ അഭിനയിക്കാൻ വേണ്ടി ഒത്തിരിയേറെ അലഞ്ഞു അലഞ്ഞു സിനിമാ നടനാകാൻ വേണ്ടി. ഓ, ഒരുപാട്. അതിനെ കുറിച്ച് എങ്ങനെയാണ് അതിന്റെ അനുഭവങ്ങളൊക്കെ? അനുഭവങ്ങളൊന്നുമില്ല. നമ്മള് ഈ പിന്നെ 10 രൂപ വീട്ടിൽ എവിടെയെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് ഞാൻ ഈ ലൊക്കേഷനെല്ലാം പോവാ, എല്ലാ സംവിധാനം ഞാനിവിടെ നമ്മുടെ മലമ്പുഴ ഒക്കെ പല പല ഷൂട്ടിലും പോയിട്ടുണ്ട്. ഒത്തിരി ചെറിയ സിനിമകൾ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. നിറം കൊട്ടാരം വീട്ടിൽ അപ്പോൾ ആഘോഷം കന്മതം എത്രയോ പടങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നിറത്തിലൊക്കെ 300 വരുന്ന ഡാൻസിലേക്ക് കൂടെ ഞാനും ഉണ്ടല്ലോ, ഫോസ് ചെയ്ത് അതൊരു വലിയ ആഗ്രഹമായിരുന്നു അല്ലേ? അങ്ങനെ നടന്ന് ഇങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ ഇങ്ങനെ കളയുക. അങ്ങനെ കഴിഞ്ഞപ്പത്തേനും പിന്നെ മാനസികമായി വീട്ടില് സാമ്പത്തിക ഞെരുക്കം വന്ന് കഴിഞ്ഞപ്പത്തേനും എനിക്ക് തന്നെ തോന്നി ഞാൻ നശിച്ചു പോകാറായി. അപ്പൊ ഞാനൊരു ധ്യാനം കൂടാന്ന് ഓർത്ത് 7 മുട്ടത്തുള്ള ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ പോയി. അവിടുന്ന് കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാനെന്നുള്ള ഒരു പാട്ട് കേട്ടു. അതെ, അത് 3-ാമത്തെ ദിവസം ആയപ്പോഴത്തേനും എല്ലാ ദിവസവും ആ പാട്ടാ പാടുന്നത് പഠിക്കാനിട്ടുണ്ട്. ആന്തരിക സൗഖ്യ ധ്യാനമായിരുന്നു. 3-4 ദിവസം ആയപ്പോഴത്തേനും ഏകദേശം ഞാനും കരഞ്ഞ് ഏകദേശം ഒരു പരുവത്തിലായി. ഇപ്പൊ എനിക്ക് അവിടുന്ന് ഒരു വെളിപാടുണ്ടാകാണ്, ഒരു പാട്ട് കേട്ട് എന്റെ ജീവിതം ഭയങ്കരമായിട്ട് മാറി മറിഞ്ഞു. എനിക്ക് ഇനി തമ്പുരാൻ ഇതുപോലെ മറ്റുള്ളവർക്ക്, ഞാനൊരു പാട്ടിറക്കി മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്ന രീതിയിൽ പാട്ടിറക്കണം എന്ന ചിന്ത കയറി. പക്ഷെ അതെന്നെ പുറകോട്ട് വലിച്ചു, കാരണം പൈസയിലൊന്നുമില്ല. കറക്റ്റ് ധ്യാനം കൂടി വീട്ടിൽ വരുമ്പോഴാണ് അമ്മയ്ക്ക് ആ പൈസ അവിടെ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ആ പൈസ കിട്ടി അങ്ങനെ തുടങ്ങി. പക്ഷെ ആ ഒരു 50,000 രൂപയ്ക്ക് അന്ന് ഒരു ആൽബം ഇറങ്ങുമായിരുന്നോ? പിന്നെ അത് 50,000 രൂപയ്ക്ക് തന്നെ ഇറങ്ങിയത്. അന്ന് നമ്മള് എത്ര 22 വർഷം മുമ്പല്ലേ, അന്ന് കെസ്റ്ററും മാർക്കോസും മാത്രം അതിനകത്ത് ഫേമസ് ആയിട്ടുള്ള ഫീൽഡില്ല, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുള്ളൂ. പിന്നെ കൂടെ ചെറിയ ചെറിയ ആൾക്കാരാണ് അന്ന് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു കാസറ്റുകളായിരുന്നു അല്ലേ? കാസറ്റ് ആയിരുന്നു അന്ന് എന്ന് വെച്ചാൽ. ഞാൻ അന്ന് പിന്നെ വാഴക്കാല എന്നുള്ള സ്റ്റുഡിയോയില് എറണാകുളത്ത് റെക്കോർഡിംഗ് നടക്കുമ്പോൾ അവിടെ പീറ്റർ ചേരാനുള്ള ബേബി ജോൺ കലേന്ദ്രനോട് വമ്പൻ പ്രൊജക്ട് അവിടെ ഇറങ്ങി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഞാൻ ഈ കാസറ്റും കൊണ്ട് കടകളിൽ ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഇസ്രായേലിന്നാഥേന പടർന്നു പിടിക്കുന്ന സമയമാണ്. അപ്പൊ അവര് അവരുടെ കാസറ്റ് വേറെ വലിയൊരു കമ്പനിയാണ് പ്രൊഡ്യൂസ് ചെയ്തത്, പീറ്റർ ചാനൽ ബേബിയോടെ ഈ ജീസസ് എന്നുള്ള കാസറ്റ്, ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ ബാഗിൽ 25-30 കാസറ്റ് കൊണ്ട് കടയിൽ ചെല്ലുമ്പം 10 പെട്ടി ജീസസ് അവിടെ ഇങ്ങനെ വെച്ചിട്ട് വരിക. ഞാൻ ഈ 10 കാസറ്റ് കൊണ്ട് കൊടുക്കും, മാമാരെ ഒരു എടുത്തോണ്ട് പോടാവേന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആട്ടിപ്പയക്കുന്ന രീതിയാണ്. ഇതിവിടെ ആൾക്കാർ ക്യൂ ഒന്നും മേടിക്കുക. അപ്പോ മനസ്സൊന്നും മടുത്തിട്ടില്ലേ? മനസ്സ് മടുക്കുമല്ലേ? അതെ, അത് ഞാൻ വിൽക്കാം, അതുപോലെ വിൽക്കാൻ പറ്റും എന്നുള്ള ധാരണ എനിക്ക്. എന്റെ നമ്മളെല്ലാം സ്വന്തം, എന്റെ സ്വന്തം, എനിക്ക് ഇതിനേക്കാളും കൂടുതൽ വിൽക്കാൻ പറ്റും എന്നുള്ള സ്വപ്നമാണല്ലോ. പോസിറ്റീവ് ആയിട്ട് തന്നെ ചിന്തിച്ചു. എന്നിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ കടകളിലുള്ള പൈസ കളക്ഷൻ വേണ്ടി പോവാണ്. കളക്ഷൻ ഇല്ലുമ്പോൾ എല്ലാം അവർ ആ വെച്ച കാസറ്റ് അതേപോലെ എടുത്തിട്ട് ഓടിക്കോളാം പറയും. കാരണം ഈ സാധനം അവിടെ ഇഷ്ടംപോലെ പോകുന്നുണ്ടല്ലോ. പിന്നെ ഈ പുതിയൊരാളുടെ കാസറ്റ് പോകത്തില്ല. ഞാൻ ഭയങ്കര വിഷമമായി, ഇത് എടുത്തുകൊണ്ട് ഒന്ന് വിൽക്കുന്നു. കൂടാതെ ഞാൻ തന്നെ പോസ്റ്റ് അടിച്ച് എറണാകുളത്തിലൂടെ ഒക്കെ ഒട്ടിക്കുന്ന സമയം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. എറണാകുളത്ത് ഞാൻ ഇങ്ങനെ ഒരു ദിവസം രാത്രി 2000-ല് പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പീറ്റർ ശരാനലും ബേജോണും കാറയിൽ അവർ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവരും എല്ലാത്തിനും കൂടും. ഒരു സ്പിരിച്വൽ മിനിസ്റ്റർ അല്ലേ, പിന്നെ അവർ ഈ പാട്ടിറക്കി കഴിഞ്ഞാൽ വെറുതെ ഇരിക്കത്തില്ല. അവർ ഈ ഗ്രഹലക്ഷ്മിയുടെ ഓഫീസിൽ രാത്രി കാസറ്റ് പാക്ക് ചെയ്യാൻ പോകും. അങ്ങനെ പാക്ക് ചെയ്തിട്ട് വണ്ടി പോകും, ഞാനവിടെ മുണ്ടൊക്കെ മടക്കി കുത്തി പോസ്റ്റ് ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല ഓർമ്മ. അവരെയും ദൈവം അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായും എത്രയോ എത്രയോ ആത്മീയ ശുശ്രൂഷകരെയാണ്, പ്രത്യേകിച്ച് ഗാനങ്ങളിലൂടെ ഇന്ന് സഭയ്ക്കും സമൂഹത്തിൽ അല്ലെങ്കിൽ ലോക മലയാളികൾക്ക് മുഴുവനും ക്രിസ്തീയ ഗാനങ്ങൾ ഒത്തിരി ഹൃദ്യമാക്കിയ. ഞാൻ ഒരു ഒരു കാര്യം ഇടയ്ക്ക് പറയാം, നമ്മൾ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് എത്ര മതങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, ഈ ക്രിസ്തീയ ഭക്തിഗാനം കൊണ്ട് ഒരു മനുഷ്യനെ മാനസാന്തരപ്പെടുത്താൻ രക്ഷപ്പെടുത്താൻ പറ്റുന്ന വേറൊരു
സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പൊ നമുക്ക് ഞാനും ഒത്തിരി ഭാഷ വേറെ ഒത്തിരി മാപ്പിള പാട്ടുകളും ഹിന്ദു ഡിവോഷനൊക്കെ പണ്ടിറക്കിയിട്ടുള്ള ആളാണ്, ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്, അതുപോലെ കോമഡി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ നമുക്ക് ഈ കിട്ടുന്ന ഒരു സ്പിരിച്വൽ എത്ര ഹിന്ദുസ് ആയിട്ടുള്ള എത്ര ആൾക്കാരുണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പാട്ട് കേട്ട് നമ്മൾ ധ്യാനം കൂടാൻ പോയി, ഞങ്ങളുടെ കുടുംബം വിശ്വാസത്തിലേക്ക് വന്നു. നമുക്കൊരു വിശ്വാസത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ എന്നുള്ള ലക്ഷ്യമൊന്നുമല്ല, ആൾക്കാരുടെ മനസ്സിൽ ദൈവത്തിന്റെ സ്നേഹം കൊടുക്കുക, സന്തോഷം കൊടുക്കുക, വീട്ടിലെ സമാധാനം, അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. അതൊരു പാട്ടുകള് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കൂടുതലും സങ്കടങ്ങൾ ദൈവത്തോട് പറയുന്ന അത്തരം പാട്ടുകളാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ആദ്യം രചനയാണ് വരുന്നതെങ്കിൽ അവർക്ക് കൊടുക്കുന്ന, അവരോട് പറയുന്നൊരു, ഞാൻ പാട്ട് ചെയ്യുമ്പോൾ സാറിന്റെ രീതിയിൽ എന്തെങ്കിലും സബ്ജക്ട് പറയാറുണ്ട്, അപ്പൊ ദൈവസ്നേഹത്തെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ പാട്ട് എഴുതുന്നവരോട് ഞാൻ പറയാം, നിങ്ങൾ ഒരു 5-3 സബ്ജക്ട്, ഒന്ന് ദൈവസ്നേഹത്തെ കുറിച്ച്, പിന്നെ വർഷിപ്പിന് പറ്റിയൊരു സോങ്, അങ്ങനെ സാഡ് സോങ്, അങ്ങനെ 3-4 വിഷയങ്ങൾ പറഞ്ഞിട്ട് ആ ഇതിൽ എഴുതി മേടിക്കും. എന്നിട്ട് അവർ ചെയ്തതിൽ ഏറ്റവും ബെറ്റർ ആണെന്ന് നോക്കിയിട്ട് അത് എടുക്കും. കാരണം പല ആൾക്കാരും കൂടെ എഴുതിച്ചിട്ട് അങ്ങനെ അങ്ങനെയാണ്. ചിലപ്പം അവരുടെ 3 പാട്ടുകൾ എഴുതിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണമായിരിക്കും. പാട്ടുകൾക്കൊന്നൊരു പഞ്ഞമില്ല, ഒരുപാട് പാട്ടുകളാണ്. ഇപ്പോ ഇടവകയിലൊക്കെ എങ്ങനെ സജീവമായിട്ടുണ്ടോ? ഞാൻ ഇടവകയിലൊന്നുമില്ല, അതൊക്കെ നേരത്തെ. ഇപ്പൊ നമ്മള് ഫുൾ ടൈം എന്റെ നമ്മള് തൊഴിലെ ഇതിനു വേണ്ടി ഒരു ഓഫീസുണ്ട്, 10 സ്റ്റാഫുകളുണ്ട്. നമുക്കിപ്പോ നമ്മൾ ചെയ്യുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഉദ്ദേശിക്കുന്ന ചെറിയൊരു മാർക്കറ്റല്ല, യൂട്യൂബ് പോലെയല്ല. നമുക്ക് ഒരുപാട് 180 രാജ്യങ്ങൾ നമ്മൾ ലൈസൻസ് എടുത്തു നേരത്തേനെ. എന്താണ് അത് ചെയ്യുന്നത്? നമ്മൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിലെല്ലാം നമ്മുടെ കണ്ടന്റ് ഉണ്ട്. നിങ്ങൾ ആമസോൺ മ്യൂസിക് നോക്കി, അവിടെ നമ്മുടെ എല്ലാ പാരിത്തറന്നൊരു പാട്ട് എടുപ്പുണ്ട്. സ്പോട്ടിഫൈയിലുണ്ട്, ഹംഗാമയുണ്ട്, സാവനുണ്ട്, രാഗ, അങ്ങനെ വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അവിടെ എല്ലാം നമ്മൾ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. യൂട്യൂബ് 27 ചാനലുകളുണ്ട്. അന്യഭാഷകളില് സംഗീതം ഇറക്കി, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഇതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട്? ഏറ്റവും നല്ല ക്വാളിറ്റി, ബെസ്റ്റ് ക്വാളിറ്റി ജനങ്ങൾക്ക് കൊടുക്കുക. കാരണം നമ്മളിപ്പോഴും ദൈവത്തിന് കൊടുക്കേണ്ടത് ആദ്യത്തെ ഫലം എന്ന് പറയുന്ന പോലെ. അപ്പൊ ഞാൻ അതിനകത്ത് നിങ്ങൾ ഇപ്പൊ ഇന്ന് വരെയുള്ള പാട്ടുകൾ എടുത്തു പോയി, അതിനകത്ത് ഒരു കോംപ്രമൈസ് ഇല്ല. പൈസ ഇല്ലെങ്കിൽ ചെയ്യല, ചെയ്യുകയാണെങ്കിൽ വൃത്തിയായിട്ട് ചെയ്യുക. അതായത് ഏറ്റവും നല്ല സ്റ്റുഡിയോകൾ, ഏറ്റവും നല്ല മിക്സിംഗ്, ഏറ്റവും നല്ല, ഇപ്പൊ എല്ലാവർക്കും വേണ്ടി നമുക്ക് കീബോർഡിൽ മാത്രമാണ് എല്ലാവരും പാട്ട്, എല്ലാ ഇൻസ്ട്രുമെന്റും ലൈവ് ആയിട്ട്, എല്ലാ പാട്ടിനും അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ചെയ്ത വർക്കിനകത്ത് 22 വയലും വെച്ചിട്ടാണ് പാട്ടുകൾ ചെയ്തത്. സാറിന് ഒരു മാക്സിമം 8-10 വയലിനൊക്കെയാണ് ഏറ്റവും വലിയ വർക്കുകൾ ഉപയോഗിക്കുന്നത്. പാട്ട് നന്നാക്കാൻ വേണ്ടി ഏതറ്റം വരെയും കോംപ്രമൈസ് ഇല്ലാതെ പോകുക. അതുകൊണ്ട് എന്ത് പറ്റി, അതുകൊണ്ട് ഇറക്കിയ പാട്ടുകളെല്ലാം ഇന്നും ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ആരാധനയ്ക്കേറ്റം ബ്രദർ പാടി കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിനകത്ത് മുഴുവൻ ലൈവ് ഇൻസ്ട്രുമെന്റ് ഇട്ട് ചെയ്ത് വെച്ചേക്കുന്ന പാട്ടുകളാണ്. അതുകൊണ്ട് ഇന്നുവരെ ചെയ്ത പാട്ടുകളെല്ലാം ലൈഫ് ഉണ്ടായിരിക്കുന്നതിന്റെ പ്രധാന കാരണം വളരെ വളരെ സന്തോഷം. കാരണം അതങ്ങനെ കീപ്പ് ചെയ്യുന്നില്ല. കാരണം പലർക്കും എനിക്ക് തോന്നുന്നു, ആരെയും നമ്മൾ അങ്ങനെ പറയുകയല്ല, കാരണം തീർച്ചയായിട്ടും ക്വാളിറ്റി, ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതിലപ്പുറം നമ്മൾ അത് ദൈവാത്മീകമായിരിക്കണം എന്നുള്ളത് അല്ലേ? ഓരോ ഗാനങ്ങളും ഓരോ മ്യൂസിക് പോലും അത് ആത്മീയ ചൈതന്യത്തിലുള്ള മ്യൂസിക് ആയിരിക്കണം. അങ്ങനെയൊക്കെ തിരുത്താറുണ്ടോ? ഇപ്പൊ പിന്നെ തിരിച്ചു ചില പാട്ടുകൾ അതിന് ചേർന്ന ഒരു മ്യൂസിക് അല്ല, ഒരു ആത്മീയ ടച്ച് ഇല്ലാത്ത മ്യൂസിക് പോലെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ അല്ല, അങ്ങനെയുള്ള ഒത്തിരി പാട്ടുകൾ മാറ്റി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഉണ്ട്. പിന്നെ നമ്മൾ ഈ പാട്ടുകൾ ചെയ്യുമ്പോഴെല്ലാം ഇപ്പൊ സാധാരണ ആൾക്കാർക്കും ചുമ്മാ അവിടെ ഫുൾ നമ്മുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഓരോ പാട്ടുകൾ ചെയ്യുമ്പോഴും. നമ്മുടെ കൂടെ പാർക്ക് ചെയ്ത ആൾക്കാർക്ക് സ്റ്റുഡിയോ തിരികെ എത്തിച്ചു വെച്ചൊക്കെ പ്രാർത്ഥിച്ചാണ് ഓരോ പാട്ടുകൾ. അതിന്റെ അനുഗ്രഹങ്ങൾ ഒരു കാരണവശാലും നമ്മൾ വേറൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുന്ന രീതിയിലോ, അല്ലെങ്കിൽ നമ്മുടെ പാട്ട് മാത്രം വിജയിക്കണം, വേറെ ആരും വിജയിക്കും, അല്ലെ, ഒരു രീതിയിലുള്ള ഒരു നെഗറ്റീവ് ചിന്തകൾ മനസ്സവാച ഇല്ലാതെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ കൂടി കൂട്ടിയേർന്ന് ദൈവം എനിക്ക് ഒത്തിരി പേർ തന്നിട്ടുണ്ട്. വെരി ഗുഡ്. അങ്ങനെയാണ് വർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേൾക്കുന്നവരുടെ മനസ്സിലും അനുഗ്രഹം ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഈ ഗാനത്തിന്റെ, അല്ലെങ്കിൽ ജിനോ കുന്നുമ്പുറത്ത് എന്ന് പറയുന്ന ഓരോ ആൽബങ്ങളും ദൈവം അതിനെ സഹായിച്ച് അനേക ഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ ദൈവം അനുവദിച്ചത്. കാരണം ദൈവത്തോട് നമ്മളൊരു നീതി പുലർത്തുന്നുണ്ട്. ദൈവത്തോടൊരു നീതിയും സത്യസന്ധതയും പുലർത്തുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങേക്ക് ഇനിയും ഒത്തിരിയേറെ കുതിച്ചു പായുവാൻ ദൈവം ഇടവരുത്തും. തൃശൂർ അതിരൂപതാ സഹായം എത്ര അഭിവന്ദ്യ ടോണി നീലങ്കാവ്. പിതാവിൻ എന്താ ജിനോനെ കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. സ്നേഹമുള്ളവരെ, ശ്രീ ജിനോ കുന്നുമ്പുറത്ത് ക്രിസ്തീയ ഭക്തിഗാന ആൽബങ്ങൾ വളരെ ക്രിയാത്മകമായി ദൈവജനത്തിൻ്റെ ഹൃദയങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു പ്രഗത്ഭനായ സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ സംഗീത സബര്യ ഏതാണ്ട് 2 നീണ്ടു നിൽക്കുന്ന ഈ സബര്യയിൽ എത്രയോ മനോഹരമായിട്ട് അദ്ദേഹം മറ്റ് സംഗീതജ്ഞരെ, വളരെ പ്രഗത്ഭരായിട്ടുള്ള ഗായകരെയൊക്കെ തൻ്റെ ആൽബത്തിലൂടെ ഭക്തി
ഗീതങ്ങളിലേക്ക് ആനയിക്കുവാൻ ഇടവന്നു എന്നുള്ളത് വലിയ ദൈവപരിപാലനയാണ് എന്ന് ഞാൻ കരുതുകയാണ്. ശ്യാം ജോൺസൺ മാസ്റ്റർ തുടങ്ങിയ പ്രഗത്ഭരായ സംഗീതജ്ഞരുമായിട്ട് കൈകോർത്തുകൊണ്ട് അദ്ദേഹം ഒത്തിരി നല്ല സൃഷ്ടികൾ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. എം ജയചന്ദ്രനെ പോലെയുള്ള സംഗീത ലോകത്തെ അധികായന്മാർ ഈ ഭക്തിഗാന രംഗത്തേക്ക് കൂടുതൽ ആകൃഷ്ടരായി കടന്നു വരുന്നതിനെ ഇദ്ദേഹത്തിൻ്റെ സംഗീത ശുശ്രൂഷ, അത് ഒരു ധ്യാന ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ആൽബങ്ങളിലൂടെയും ഇന്ന് ലഭ്യമായിട്ടുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ ഭക്തിഗാന മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിന് ചെയ്യുന്ന ശുശ്രൂഷ കൂടെയാണ് അത്. ആ മേഖലയിൽ അദ്ദേഹം വളരെ സജീവമായിട്ട് ഇടപെടുകയും പ്രവർത്തിക്കുകയും വലിയ ബോധ്യങ്ങളോടുകൂടെ നല്ല നല്ല ക്രിയാത്മകമായ സംഗീത സംഭാവനകൾ നൽകുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഈ സംഗീത ലോകത്തിലുള്ള ദൈവശുശ്രൂഷ, അതിനെ ദൈവം ഇനിയും കൂടുതൽ കൂടുതൽ മഹത്വപ്പെടുത്തട്ടെ. ഇനിയും അനേകായിരങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ നല്ല ഒരനുഭവം, നിലനിൽക്കുന്ന വിശ്വാസ അനുഭവം, സാക്ഷ്യമുള്ള ഒരു വിശ്വാസ ജീവിതം നയിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഈണങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ ഇത്രയും നല്ല വാക്കുകൾക്ക്, എൻകറേജ് ചെയ്യുന്ന വാക്കുകൾക്ക് ഒത്തിരി നന്ദി. അല്ല, ഇപ്പോൾ പിതാവ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മ്യൂസിക് ലെജൻസിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പാട്ടുകൾ. ഇപ്പോൾ നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി, ജോൺസൺ മാഷ്, ശ്യാം സാർ, അങ്ങനെ ജയചന്ദ്രൻ, അവരുടെ കൂടെയൊക്കെ പ്രവർത്തിച്ചപ്പോഴുണ്ടായ എന്തെങ്കിലും എക്സ്പീരിയൻസോ എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെക്കാം. ഞാൻ ഈ ഡിവോഷൻ രംഗത്തേക്ക് വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ സ്റ്റാൻഡായി കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള പിന്നെ എൻ്റെ ചിന്ത എന്ന് പറയുന്നത് ഒത്തിരി വ്യത്യസ്ത ഭാഷകളിൽ പാട്ടുകൾ ചെയ്യണം. പിന്നെ അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും വെക്കാത്ത നമുക്കൊക്കെ ഒത്തിരി നല്ല സംഗീതങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ഒത്തിരി ലെജൻഡറി മ്യൂസിഷ്യന്മാരുണ്ട്. അവരെ നമ്മുടെ ഈ കൊച്ചു ക്രിസ്തീയ വിശ്വാസത്തിലേക്കും ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ അവരുടെ കഴിവ് കൂടി ഉപയോഗിക്കണം എന്നുള്ള കാരണം കൊണ്ട് ഒത്തിരി ആൾക്കാരോട് വർക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു ഭാഗ്യം ദൈവം എനിക്ക് തന്നുള്ള ജോൺസൺ മാഷ് ഒരു 15 വർഷത്തിന് ശേഷം അദ്ദേഹത്തെ രണ്ടാമത് പോയി വീട്ടിലേക്ക് ചെന്നൈ പോയി അദ്ദേഹം വയ്യാതെ കിടന്ന സമയത്ത് പോലും എടുത്തുകൊണ്ട് വന്ന് പരിശുദ്ധ ആൽബിറക്കി. അവരെ ശ്യാം സാർ ഇതുപോലെ തന്നെ 10-12 വർഷക്കാലം മാറിയിരുന്നു, അദ്ദേഹത്തെ കൊണ്ടുവന്നു. പിന്നെ വല്ല ഓ എൻ വി കൃപ സാറ്, ബിച്ചു തിരുമല, പോച്ചൽ കാതർ, ഗിരീഷ് പതഞ്ജലി, കൈതപ്പുറം നിരുമേനി തൊട്ട്, അതുപോലെ ഇപ്പം ശ്രേയഘോഷിൽ മലയാളത്തിൽ ക്രിസ്ത്യൻ ഘോഷം ഒരേ ഒരു പാട്ടാ പാടിയിട്ടുണ്ട്, മഴയിലും വെയിലും കണ്ടു എന്നുള്ളത്. ആ നമ്മുടെ എം ജയന്ദ്രൻ മ്യൂസിക് ചെയ്തതാണ്. അതുപോലെ ചിത്രചേച്ചി, എസ് പി ബാലസുബ്രഹ്മണ്യം, ഹരിഹരൻ, ജാനകി അമ്മ, സുജാത, എല്ലാവരും പാടി. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഇനിയും ഒത്തിരി ലെജൻഡറി മ്യൂസിഷ്യന്മാരുണ്ട്. അപ്പം നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എസ് പി വെങ്കടേഷ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു മ്യൂസിഷ്യനുണ്ട്. നമുക്കറിയാം 80-90 വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് പാട്ടുകൾ നമ്മുടെ മുത്തുമണിത്തൂൽ തരാം, ശാന്തമി രാത്രിയിൽ, താമരക്കണ്ണൻ ഉറങ്ങണം, ആയിരക്കണക്കിന് മാത്രം അദ്ദേഹം വെച്ചിട്ട് ഇപ്പോൾ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ റിലീസ്, 6 ഭാഷകൾ ഒരു ദിവസം റിലീസ്. മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക്, തമിഴ്, 6 ഭാഷകൾ, ബംഗാളി. അമേസിംഗ് കേട്ടോ. മലയാളത്തിൽ പാടുന്നത് നമ്മുടെ ചിത്രചേച്ചിയാണ്. അങ്ങനെയല്ല, നമ്മള് ഓരോ ഭാഷകളിൽ ഒറ്റ പാട്ടേ ഉള്ളൂ, അത് പല പല ഭാഷകളിൽ ചെയ്യുക മാത്രം. അതുകൂടാതെ അടുത്ത വേറൊരു മ്യൂസിഷ്യൻ, ലെജൻഡറി മ്യൂസിഷ്യനാണ് വിദ്യാസാഗർ. ഒരുപാട് വർണ്ണപ്പകട്ടൊക്കെ പോലെ അദ്ദേഹത്തെ വെച്ചൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഈ ക്രിസ്ത്യൻ ഡിവോഷൻ രംഗത്ത് ലെജൻഡറി മ്യൂസിഷ്യന്മാരെ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസികൾക്ക് കേൾക്കാൻ പറ്റുന്ന, ദൈവം എന്നെ ഏൽപ്പിച്ച ജോലി ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. അതിന് ഏറ്റവും ഇപ്പം നിങ്ങളോട് ഈ ഗുഡ്നസ് ടി വിയോടും ഇതിൻ്റെ ഡയറക്ടർ നമ്മുടെ അജി വർക്കല ഇതിൻ്റെ ടീമോട് പ്രത്യേകം നന്ദി പറയണം. കാരണം നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ കലാകാരന്മാരെ എൻകറേജ് നിങ്ങളിപ്പോൾ ചെയ്യുന്ന പോലെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും കൂടുതൽ നല്ല നല്ല പാട്ടുകൾ ചെയ്യണമെന്നും അതാണ് നമ്മുടെ പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ് കേട്ടോ. ഗുഡ്നസ് ടിവിയുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല, നമ്മുടെ പാട്ടുകളിലൂടെ എത്രയോ എന്താ ആസ്വാദകര് എന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഈ ഒരു പാട്ടെത്തുന്ന അവർക്ക് ജീവിക്കാൻ ഒരു പ്രചോദനം നൽകുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുമ്പിലും വലിയൊരു കാര്യമാണ്. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത് ജിനോയുടെ ആത്മീയ
ജീവിതമൊക്കെ എങ്ങനെയാണ്? പ്രാർത്ഥനകളും അതിനെ കുറിച്ചൊക്കെ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ, ഞാൻ നാട്ടിലുള്ള സമയത്ത് ഏറ്റവും നിർബന്ധമുള്ള ഓഫീസ് ഉണ്ട്, തൊടുപുഴ പറഞ്ഞല്ലോ, 10 സ്റ്റാഫുണ്ട്. എല്ലാ ദിവസവും ഞാൻ നാട്ടിലുണ്ടെങ്കിൽ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. എല്ലാ ദിവസവും കൃത്യം ഞാൻ 7 അമ്മ പായ് നിർബന്ധമാണ്. കുടുംബ പ്രാർത്ഥന 7 പായിടുക എന്നുള്ള അമ്മയുടെ നിർബന്ധം, എല്ലാവരും വന്ന് തിരി വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള, അത് ഞാൻ ഒരിക്കലും മുടക്കാറില്ല നാട്ടിലുള്ളപ്പോൾ. അതെ, പിന്നെ ഞാൻ രാവിലെയും വൈകിട്ടും മുട്ട നിന്ന് മുട്ട നിന്ന് കൈവരിച്ച് പ്രാർത്ഥിക്കാതെ ഒരു ദിവസം പോലും ഇല്ല. എൻ്റെ മുട്ടിൽ രണ്ടിലും നല്ല തരമ്പുള്ളതാണ്, കൈവരിച്ച് പ്രാർത്ഥിച്ച്. അതുപോലെ ഞാൻ പബ്ലിക്കായിട്ട് ഓഫീസിലാണെങ്കിലും പിള്ളേരുടെ മുമ്പിൽ നിന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആകാൻ വേണ്ടിയിട്ട്. തമ്പുരാൻ എവിടെ നിന്ന് സ്തുതിക്കാൻ, ഞാൻ അങ്ങനെ അത്രയും അനുഗ്രഹമാണ് തമ്പുരാൻ നന്ദി വെച്ചേക്കണത്. അത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് കൊടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ദൈവത്തിന് സന്തോഷകരമായി തീരും. കാരണം നമുക്ക് ദൈവം എത്ര അനുഗ്രഹങ്ങൾ നൽകിയോ അതിന് ഒരല്പം നമ്മൾ അവിടുത്തോട് നന്ദി പ്രകാശിപ്പിച്ചാൽ വീണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മളെ മൂടുന്ന ഒരു ദൈവമാണ്. ഭാര്യയും 3 ഉള്ളത്, അവര് അമ്മയും ഭയങ്കര സപ്പോർട്ടാണ് നമ്മുടെ ഈ, നമുക്ക് ഈ സംഗീത രംഗത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനം, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി നമ്മളെ കുറെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. കുടുംബമാണ് ഏറ്റവും കൂടുതൽ മിക്കവാറും കാണത്തില്ല, അല്ലെങ്കിൽ യാത്രയിലായിരിക്കും അങ്ങനെയൊക്കെ. മൂത്തയാള് ഷാരോൺ എന്നാണ്, ബൈബിളിലെ പേരാണ് മക്കൾക്ക്, ഷാരോൺ സിയോൺ ജോർഡൻ. ഷാരോൺ 1 ആയി, സിയോൺ 10 ജോർഡൻ യു കെ ജിയിലെ. മക്കൾക്ക് സംഗീതമായിട്ട് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? എല്ലാവർക്കും കഴിവുള്ള ആൾക്കാരാണ്, പക്ഷെ അവരിങ്ങനെ ഓരോ മേഖലകളിൽ ഒരാളെ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഒരാളെ കീബോർഡ് പഠിപ്പിക്കുന്നു, അങ്ങനെ പല പല മേഖല പഠിപ്പിക്കുന്നുണ്ട്. പാട്ടുകൾ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം അവരെ കേൾപ്പിച്ച് അവരുടെ പിള്ളേരെ കേൾപ്പിക്കാറില്ല, വൈഫിനെ എപ്പോഴും കേൾപ്പിക്കാറുണ്ട്, അവളും കൂടി സെഷൻ പറയാറുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നമ്മളീ രംഗത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാമെന്നൊന്നുമില്ല. തമ്പുരാൻ കൊടുക്കുന്ന എന്നെ ഞാൻ ഒരു കാര്യം ദൈവമായിട്ട് തിരഞ്ഞെടുത്താണ്, അപ്പൊ അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർ മുഖ്യമായിട്ട് വരട്ടെ എന്നുള്ള രീതിയിലാണ്. ദൈവം അവർക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ ദൈവം തന്നെ പൊക്കിക്കൊണ്ടുവരും. അതെ അതെ, അതൊരു നല്ലൊരു കാഴ്ചപ്പാട്. മാണിക്കം എന്ന് പറഞ്ഞാൽ ഏത് എവിടെ കിടന്നാലും അത് തിളങ്ങും, അതിനുള്ള സമയം വരും. നമുക്ക് നിർബന്ധമൊന്നുമില്ല, അവരെ പൊക്കിക്കൊണ്ടേ വന്നാലേ മതിയാവൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ നിൽക്കണം കർത്താവിന്റെ മുമ്പിൽ എളിമയോടുകൂടി നമ്മൾ നിൽക്കുമ്പോൾ ദൈവം നമ്മളെ വളർത്തിക്കൊണ്ടേയിരിക്കും. ഇനി പ്രേക്ഷകരോട് ജിനോയ്ക്ക് എന്താണ് പറയാനുള്ളത്? പ്രേക്ഷകരോടാണ് മുഴുവൻ പറയാനുള്ളത്, കാരണം എന്നെ ഈ രംഗത്ത് ഇത്ര 22 ദൈവത്തിന്റെ കൃപയാൽ തണലാൽ നയിച്ചതും കൊണ്ടു നടന്നതും വളർത്തിയതും എല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. അവരോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളൊരു പാട്ടിറക്കി കഴിഞ്ഞാൽ ആ പാട്ട് ഏറ്റുപാടുകയും അത് മറ്റുള്ളവരേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുന്നത് തീർച്ചയായിട്ടും പ്രേക്ഷകരാണ്. അപ്പം ഒരിക്കലും മരിച്ചാലും മറക്കാത്ത നന്ദിയും കടപ്പാടും എന്നും പ്രേക്ഷകരോടാണ് ഉള്ളത്. അല്ല, ദൈവം തന്നൊരു കഴിവിനെ തിരിച്ചറിഞ്ഞ് ദൈവത്തിന് വേണ്ടി തന്നെ അത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്ക് ഒന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ മരണം വരെ ഈ ക്രിസ്ത്യൻ ഡിവോഷൻ രംഗത്ത് ഇതുപോലെ വ്യത്യസ്തമായ പാട്ടുകൾ, വ്യത്യസ്തമായ ആൾക്കാരെ, വ്യത്യസ്തമായ രുചി ഭേദങ്ങളിൽ, ഭാഷ വൈവിധ്യങ്ങളോടുകൂടി പാട്ടുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് പ്രേക്ഷകരെല്ലാവരും കൂടി ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യുമെന്ന് ആണ്. തീർച്ചയായിട്ടും അങ്ങയുടെ ആഗ്രഹം പോലെ ദൈവം സമൃദ്ധമായി പുതിയ പുതിയ നല്ല ഗാനങ്ങൾ, ഒത്തിരി ഗാനങ്ങൾ പിറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അപ്പോ ജിനോനെ പരിചയപ്പെടാനും അതുപോലെ തന്നെ മൊമെന്റം നൽകി ആദരിക്കാനും ഹാർട്ട് ഓഫ് ഹെവന്റെ ഈ വേദിയിലേക്ക് നമുക്കൊരു അതിഥിയെ കൂടി സ്വാഗതം ചെയ്യാം. ഗുഡ്നസ് ടിവിയുടെ ഡയറക്ടർ റെവറന്റ് ഡോക്ടർ അലക്സ് ചാലങ്ങാടി, അച്ഛന സ്നേഹത്തോടുകൂടി ഹാർട്ട് ഓഫ് ഹെവന്റെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജിനോനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അച്ഛന് പാട്ടുകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ജിനോയെ കുറിച്ച് പറയാനുള്ളത്? ജിനോ കുന്നുംപുറത്ത് ക്രിസ്തീയ ഭക്തിഗാനങ്ങളിൽ നിർമ്മാണ രംഗത്ത് ഒരു അത്ഭുതമാണ് എന്ന് അതിശയോക്തിയില്ലാതെ പറയാൻ സാധിക്കും. 1600 ഗാനങ്ങൾ ഏത് 7-8 ഭാഷകളിലായി നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷപ്രദമായ കാര്യമാണ്. ഗാനം അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗുഡ്നസ് ടിവിയുടെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാവിധ അഭിനന്ദനങ്ങളും സമർപ്പിക്കുന്നു. ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. മൊമെന്റോ നൽകുന്നതിനായി ഞാൻ അച്ഛനെ ക്ഷണിക്കുകയാണ്.
യാക്കോബ് സ്ലിഹയുടെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 17-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നതാണ് പാപം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ നന്മകളെ മുറുകെ പിടിക്കുവാനും നന്മകൾ ചെയ്യുവാനും നമുക്ക് തീരുമാനമെടുക്കാം. തനിക്ക് ലഭിച്ചിരിക്കുന്ന കഴിവ് അത് ദൈവം നൽകിയ ദൗത്യമാണെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ ജീവിതം ആ നന്മയ്ക്കായി ലോകം മുഴുവനും ആ നന്മയ്ക്ക് വേണ്ടി കരം പിടിച്ച് നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ജിനോ കുന്നുംപുറത്തിന് എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഞങ്ങൾ ഒന്നു ചേർന്ന് ആശംസിക്കുകയാണ്. ദൈവം സമർത്ഥമായി അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. ഹാർട്ട് ഓഫ് ഹെവന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.